Hi students, welcome back to another class by Alpha Tutors. We are going to study class 9 CBSE science chapter 2 title is matter around us pure. Part 3 we are going to study about the topic solutions. So what are solutions? True solutions. So what is the solutions? Solutions enna parayunnathu oru homogeneous mixtures aanu. Solutions enthu mixtures aanu? It is a homogeneous mixtures aanu. Adodappan thanne randil koodalo substancesukal kondu undakkiya oru homogeneous mixtures aanu aarennu parayunnathu nammalde solutions. So what is a solutions? Solutions can be either be called as a true solutions, adoru homogeneous mixture aanu, adu randil koodalo aayulla substances kondu undakkiyavare parayna perana endu solutions ennu parayunnathu. So namukku endiyam examples of solutions nokku. Namma daily life namukku oru vaadu solution examples varunnunda. Adile aadutha aalana sugar solutions ennu parayunnathu. Randamatha aalana salt solution. Just njan ezhuthan elappathile solution short aakki irunnu ezhuthumbothekku spelling thettathu S O L U T I O ennu ezhuthu. Appo endha namukku examples aarana sugar solutions undu salt solutions undu. Endani sugar solutions ennu parayunnathu sugar ine water dissolve cheyipichana aarennu parayunnathu sugar solutions. Appo endana salt solution? Salt ine water dissolve cheyipichana aara salt solution. So what is a solutions? Adu true solutions vilikkunnanda. Adu or homogeneous aayittulla mixtures aanu. Adodappan thane rendu rendil koodalo substance kaanunnanda. Examples endana sugar solution undu salt solution undu. Now, we will talk about the components of solutions. So, basically, two components of the solution. One is the solute, the other is the solvent. So, what is the solute? Substance dissolved. What is the substance dissolved? Solution, solute enna parayunnathu. So endana solvent enna parayunnathu? Substance in which dissolve. Substance in which dissolve aanu parayunnathu? Solvent enna parayunnathu. So dissolved. Appo endana rendu components? Namakku rendu components aayittulla solute undu. Adodappan thanne solvent um kaanunnundu. Endana solute? Substance dissolve aanu solute. Endana solvent enna parayunnathu? Substance in which dissolved aanu. Kekkumbothekku manasilavunnundavilla. For example, njan ivide edukkunnathu aarayanu oru sugar solution aanu. Appo sugar solution edukkunna samayathu nammal endanu cheythathu? Sugar in a R dissolve water dissolve. Sugar in a dissolve water dissolve. R in a dissolve cheap. Our solute and dissolve parayna perana solvent. So what is solute? R dissolve agunnathu solute. R dissolve cheyipikkunnathu solvent. So what is a solute? Substance dissolve is called as solute. Substance in which dissolve is called as solvent ennu parayunnathu. In the solute solvent, we have a method. R is a small quantity, that is solute. R is a greater quantity, that is solvent. For example, we have a sugar solution. R is a small sugar. R is a solute, sugar is a solute. R is a solute, water is a solute. R is a solvent, water is a solvent. Now, basic concept of the solute. Solutions kittiyallo appo endana solutions or homogeneous mixtures aanu solutions nu parayunnathu adu rendu randil koodalo substances kaanunnundagum example sugar solutions um salt solutions aanu. There are basically two components in a solutions, solute solvent. Endana solute? Substance dissolve aanu solute. Substance in which dissolve aanu solvent. Namukku enganeyum parayam lesser quantity il kaanunnathu solute, greater quantity kaanunnathu aarana solvent aayirikkum. Sugar solution edukkumba aarana solute, sugar aanu solute. R and solvent, water and solvent. Understand? Now, we will learn some of the basics and some examples. So, examples about the sugar solution. So, first examples are solution of
sugar in water. Solution of sugar in water. Sugar na vellathil kalaikkan nammal enthu vilikkum? Sugar solutions. So what is solutions of sugar in water? Simply nammade sugar solution aanu. Appo nammal nerthe paranja adhe sambhavam aanu. Sugar solution dhaathu solutum solventum aaranu pettanu varanal already padichana. Solute aarayirikkum? Sugar aarayirikkum solute ennu parayunnathu. And solvent aarayirikkum? Water aanu solvent. Solution of iodine in alcohol. Iodine in alcohol. Now, iodine is mixed with alcohol. Iodine alcohol is tincture of iodine. നമ്മൾ ഷുഗറിനെ വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോൾ എന്ത് വിളിക്കുന്നു ഷുഗർ സൊല്യൂഷൻ എന്ന് വിളിക്കുന്നു അതേപോലെ അയഡിനെ ആൽക്കഹോളിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പറയുന്നു ടിഞ്ചർ ഓഫ് അയഡിൻ വേണമെങ്കിൽ 1 മാർക്ക് ക്വസ്റ്റ്യനിൽ ചോദിക്കാം വാട്ട് ഈസ് ടിഞ്ചർ ഓഫ് അയഡിൻ എന്താണ് ടിഞ്ചർ ഓഫ് അയഡിൻ അയഡിനെ ആൽക്കഹോളിൽ മിക്സ് ചെയ്താണ് ടിഞ്ചർ ഓഫ് അയഡിൻ സോ ഇവിടത്തെ സൊല്യൂട്ടും സോൾവെന്റും ഏതാണ് പെട്ടെന്ന് പറഞ്ഞു ആ എളുപ്പമുള്ളതാണ് ഇവിടത്തെ സൊല്യൂട്ട് ആരാണ് അയഡിൻ ആണ് ഇവിടത്തെ സൊല്യൂട്ട് എന്ന് പറയുന്നത് ആരാണ് ഇവിടത്തെ സോൾവെന്റ് എന്ന് പറയുന്നത് alcohol aanu ivadathe solvent ennu parayunnu pretty elupo alle angane ane njan oru question kuda chodikka aerated drink endaan aerated drink nammal normally kudikkina soft drinks ille soft drinks ne parayna peraana aerated drink so endha engenaanu aerated drinks undaakka nammal carbon dioxide ne water umayittu dissolve aikkumaan aare produce cheyyunnundava aerated drinks allengi soft drinks produce cheyya ini ippa elupo alle components kittiyalo ini parayalo aaraana solute aaraana solvent ennu aara solute carbon dioxide aanu solute appo aara solvent വാട്ടർ ആണ് സോൾവെന്റ് എന്ന് പറയുന്നത് മനസ്സിലായല്ലോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ തരാനായിട്ട് പോവാണ് ഹോംവർക്ക് ക്വസ്റ്റ്യൻ അബൌട്ട് ദി എയർ ആണ് സോ എയറിന്റെ അകത്ത് എന്ന് പറയുന്നത് 78% ഓഫ് നൈട്രജനും 21% ഓഫ് ഓക്സിജനുമാണ് ഉള്ളത് അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എയറിൽ രണ്ടും മാത്രമേ ഉള്ളൂ എന്ന് ആലോചിക്കുന്നുണ്ടാവും എയറിന്റെ അകത്ത് ഒരുപാട് ഗ്യാസസ് ഉണ്ടാവും അതിലെ മെജോറിറ്റി അല്ലെങ്കിൽ ഒരു മേജർ പോർഷൻ ആരാണ് ആ 100% 78 ആരാണ് നൈട്രജൻ ആണ് 21 ആരാണ് ഓക്സിജൻ ആണ് ഇനി ഇതിൽ പറയുവാണെങ്കിൽ ഇതിൽ ആരായിരിക്കും സൊല്യൂട്ടും സോൾവെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ലെസർ ക്വാണ്ടിറ്റിയിൽ കാണുന്ന ആരാണ് സൊല്യൂട്ട് ഗ്രേറ്റർ ക്വാണ്ടിറ്റിയിൽ കാണുന്ന ആരാണ് സോൾവെന്റ് അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക കമന്റ് സെക്ഷനിൽ പറയാ പിന്നെ അതിൽ കൂടെ ഞങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും സോ ഞങ്ങൾക്ക് മനസ്സിലായ എക്സാമ്പിൾസ് ഓഫ് സൊല്യൂഷൻസ് എന്തൊക്കെയാണ് എക്സാമ്പിൾസ് ഒന്ന് ഷുഗർ സൊല്യൂഷൻ ഉണ്ടായിരുന്നു അയഡിൻ ആൻഡ് ആൽക്കഹോൾ ടിഞ്ചർ ഉണ്ടായിരുന്നു പിന്നെ എന്തായിരുന്നു എയറേറ്റർ ഡ്രിങ്ക്സ് ആയിരുന്നു ഇത് ഞങ്ങൾക്ക് ഹോംവർക്ക് ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആൻസേഴ്സ് ഞാൻ കമന്റിൽ പ്രതീക്ഷിക്കുന്നു ഓക്കെ നമുക്ക് ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻസ് ആണ് അബൌട്ട് ദി പ്രോപ്പർട്ടീസ് സോ നമുക്ക് സൊല്യൂഷന് ഒരുപാട് പ്രോപ്പർട്ടീസ് ആണ് നമുക്ക് ഉള്ളത് അബൌട്ട് ദി പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻ ഇതിൽ ആദ്യത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സൈസ് ഓഫ് സൊല്യൂട്ട് ആണ് ഒരു സൊല്യൂട്ട് ഒരു സൊല്യൂഷൻ എടുക്കുന്ന സമയത്തിൽ എന്തുണ്ട് സൊല്യൂഷൻ സൊല്യൂട്ടും ഉണ്ടാവും സോൾവെന്റ് ഉണ്ടാവും അതിൽ സൊല്യൂട്ടിൻ്റെ സൈസ് എങ്ങനെ ഇരിക്കണം സൈസ് ഓഫ് സൊല്യൂട്ട് പാർട്ടിക്കിൾ ഷുഡ് ബി എന്താണ് സ്മോളർ എന്തായിരിക്കണം ചെറുതായിരിക്കണം അപ്പം നമുക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു സൊല്യൂട്ടും ഉണ്ടായിരുന്നു സോൾവെൻ്റും ഉണ്ടായിരുന്നു പാറുടെ സൈസ് ചെറുതാവേണ്ട സൊല്യൂട്ടിൻ്റെ സൈസാണ് അപ്പോൾ സൊല്യൂട്ട് പാർട്ടിക്കിളിൻ്റെ സൈസ് എന്തായിരിക്കണം ചെറുതായിരിക്കണം വാട്ട് ഇസ് ദ സെക്കൻഡ് പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻ എന്ന് പറയുന്നത് സൊല്യൂട്ട് പാർട്ടിക്കിൾസ് കനോട്ട് ബി സീൻ ബൈ നേക്കഡ് ഐ സൊല്യൂട്ട് പാർട്ടിക്കിൾസ് കനോട്ട് ബി സീൻ ബൈ നേക്കഡ് ഐസ് അതെന്താ ഉദ്ദേശിക്കുന്നത് ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അകത്ത് ഷുഗർ സൊല്യൂഷൻ എടുത്തു എന്ന് വിചാരിച്ചു ഓക്കെ അല്ലേ ഈ ഷുഗർ സൊല്യൂഷൻ നമ്മൾ നല്ലോണം മിക്സ് നമ്മൾ അത്യാവശ്യം ചെറുതായിട്ട് മിക്സ് നമുക്ക് താഴെ എന്ത് കാണാം ക്രിസ്റ്റൽസ് ഓഫ് ഷുഗർ കാണാം പക്ഷെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ നിങ്ങൾക്ക് ഷുഗറിൻ്റെ പാർട്ടിക്കിൾസ് കാണാൻ പറ്റുമോ ഇല്ല നമ്മുടെ കണ്ണുകൊണ്ട് നേക്കട എന്ന നമ്മുടെ കണ്ണോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല കാണാനായിട്ട് പറ്റത്തില്ല അതാണ് നമ്മുടെ സെക്കൻഡ് പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ആൻഡ് തേർഡ് പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻ എന്ന് പറയുന്നത് Particles do not scatter beam of light. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു സൊല്യൂഷൻ ഒരു ബേബിക്കറിനകത്ത് കുറേ വെള്ളം എടുത്തില്ല മണ്ണാണ് ഇട്ടേന്ന് വിചാരിച്ചു സോ മണ്ണെടുക്കുന്ന സമയത്ത് എന്താണ് മണ്ണിൽ നമുക്കൊരു
ടോർച്ച് ലൈറ്റിന്റെ അകത്ത് നമ്മൾ ബീം ഓഫ് ലൈറ്റ് വരുമ്പോൾ മണ്ണിന്റെ പാർട്ടിക്കിൾസ് തട്ടിയിട്ട് ഈ ഒരു ലൈറ്റ് എന്ത് ചെയ്യുന്നുണ്ടാവും, സ്കാറ്റർ ചെയ്യുന്നുണ്ടാവും. അതൊരു എന്തല്ല, സൊല്യൂഷൻ അല്ല. മണ്ണ് വെള്ളത്തിൽ കലക്കിയതാണ്, പക്ഷെ സൊല്യൂഷൻ നമ്മൾ എന്തായിരിക്കണം, ഹോമോജീനിയസ് ആയിരിക്കണം. പക്ഷെ മണ്ണ് വെള്ളത്തിൽ കലക്കി എന്തല്ല, ഒരു ഹോമോജീനിയസ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല. പക്ഷെ ഷുഗർ സൊല്യൂഷൻ നോക്കിയേ, നമ്മളൊരു ടോർച്ച് എടുത്തിട്ട് ആ ടോർച്ചിലെ ബീം ഓഫ് ലൈറ്റ് വെക്കുന്ന സമയത്ത് അത് സ്കാറ്റർ ഒന്നും ചെയ്യാതെ സ്ട്രേറ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ടാവും, പാസ് ചെയ്ത് പോകുന്നുണ്ടാവും. ആറ്റ്സ് ഇമ്പോർട്ടൻറ്റ് പ്രോപ്പർട്ടീസ് ഫോർ എ സൊല്യൂഷൻ. അപ്പം എങ്ങനെയുള്ള സൊല്യൂഷൻ, അല്ല ബീം ഓഫ് ലൈറ്റ് എന്ത് ചെയ്യത്തില്ല, സ്കാറ്റർ ചെയ്യത്തില്ല, സ്ട്രേറ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ടാവും, പാസ് ചെയ്യുന്നുണ്ടാവും. മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ തേർഡ് പോയിന്റുമായി ഏകദേശം ബന്ധമുള്ളതാണ്. അതായത് പാത്ത് ഓഫ് ബീം ലൈറ്റ് നോട്ട് വിസിബിൾ ഇൻ സൊല്യൂഷൻ. അതായത് നമ്മളിപ്പോൾ ഇവിടെ എന്ത് വെച്ചു, ഒരു ടോർച്ച് വെച്ചു. ടോർച്ച് വയ്ക്കുന്ന സമയത്ത് സൊല്യൂഷൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിൻ്റെ പാത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പകരം നമ്മളൊരു വേറൊരു വൈറ്റ് ബോർഡ് എങ്ങാനും കൊണ്ട് വെക്കുവാണെങ്കിൽ നമുക്ക് അവിടെ വന്ന് അടിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, പിന്നെ എങ്ങനെ മനസ്സിലായി ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്, നമുക്ക് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുമല്ലോ ഇത് സ്ട്രെയിറ്റ് ആണോ അല്ലെന്ന്. അപ്പം നമുക്ക് എന്താണ്, രണ്ട് പോയിന്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ട് പോയിന്റ്, ഒന്ന് എന്താണ്, അവർ സ്കാറ്റർ ചെയ്യത്തിണ്ടാവില്ല. പാത്ത് ഓഫ് ലൈറ്റ് എന്തിൽ കാണാൻ പറ്റത്തില്ല, ആ ഒരു സൊല്യൂഷൻ്റെ അകത്ത് പാത്ത് ഓഫ് ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെ കാണാൻ പറ്റുക, പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് ബോർഡ് കൊണ്ട് വയ്ക്കും, നമുക്കത് കാണാനായിട്ട് പറ്റുന്നുണ്ടാകും. ആൻഡ് ദി ഫിഫ്ത്ത് പോയിന്റ് ഇസ് ഡു നോട്ട് ഷോ ടിൻഡൽ എഫക്റ്റ്. ഡു നോട്ട് ഷോ ടിൻഡൽ എഫക്റ്റ്. ഒബ്വിയസ്ലി നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഈ ടിൻഡൽ എഫക്റ്റ്? നിങ്ങൾ മുമ്പോട്ട് ഈ ചാപ്റ്ററിന് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ടിൻഡൽ എഫക്റ്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നുണ്ടാവും, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഓർത്ത് വെച്ചാൽ സൊല്യൂഷൻ എന്ത് കാണിക്കത്തില്ല, ടിൻഡൽ എഫക്റ്റ് കാണിക്കുന്നുണ്ടാവില്ല. ആൻഡ് സിക്സ്ത് പോയിന്റ് എന്ന് പറയുന്നത് പാർട്ടിക്കിൾസ് കനോട്ട് ബി സെപ്പറേറ്റഡ് ബൈ ഫിൽട്ടറേഷൻസ്. പാർട്ടിക്കിൾസ് കനോട്ട് ബി സെപ്പറേറ്റഡ് ബൈ ഫിൽട്ടറേഷൻ. ഫിൽട്രേഷൻ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല, ഈ പാർട്ടിക്കിൾസിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. അതായത് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഫിൽട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മളിപ്പോൾ ഷുഗർ സൊല്യൂഷൻ അതിൽ കൂടെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗറും വെള്ളവും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് ഒരുമിച്ചായിരിക്കും പോകുന്നുണ്ടാവുക. അതാണ് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ആൻഡ് സൊല്യൂഷൻ ഇസ് സ്റ്റേബിൾ സൊല്യൂഷൻ. എന്താണ് ഈ സ്റ്റേബിൾ സൊല്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അവരെങ്ങനെയായിരിക്കും, യൂണിഫോം ആയിരിക്കും. അവരെങ്ങനത്തെ സൊല്യൂഷൻ ആയിരിക്കും, യൂണിഫോം ആയിരിക്കും. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യത്തില്ല, അവർ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേക്കും താഴെ പോയിട്ട് ഈ സൊല്യൂട്ട് പാർട്ടിക്കിൾസ് ഒന്നും സെറ്റിൽ ഡൗൺ ചെയ്യുന്നുണ്ടാവില്ല. സോ ദീസ് ആർ ദി പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻ. സോ വാട്ട് ആർ ദി പ്രോപ്പർട്ടീസ് ഓഫ് സൊല്യൂഷൻസ്? ഒന്ന്, സൈസ് ഓഫ് ദി സൊല്യൂട്ട് പാർട്ടിക്കിൾസ് ആർ സ്മോളർ. ഒരു സൊല്യൂഷൻ എടുക്കുന്ന സമയത്ത് സൊല്യൂട്ട് പാർട്ടിക്കിൾ എന്തായിരിക്കണം, സോൾവെന്റിനെക്കാട്ടും സ്മോളർ ആയിരിക്കണം. സെക്കൻഡ് പ്രോപ്പർട്ടി എന്താണ്, സൊല്യൂട്ട് പാർട്ടിക്കിൾ കനോട്ട് സീൻ ബൈ ദി നേക്കഡ്. നമ്മുടെ കണ്ണുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു പാർട്ടിക്കിൾ സൊല്യൂട്ടിൻ്റെ പാർട്ടിക്കിൾസ് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കാണുന്നുണ്ട്. ബിക്കോസ് അത്രയും അത് യൂണിഫോം ആയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാവും. തേർഡ് പോയിന്റ് എന്താണ്, പാർട്ടിക്കിൾസ് ഡു നോട്ട് സ്കാറ്റർ ബീം ഓഫ് ലൈറ്റ്. എന്ത് ചെയ്യത്തില്ല, സ്കാറ്റർ ചെയ്യുന്നുണ്ടാവില്ല. ലൈറ്റ് വയ്ക്കുമ്പോഴത്തേക്കും ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവും. ആൻഡ് ഫോർത്ത് പോയിന്റ് എന്താണ്, ദി പാത്ത് ഓഫ് ബീം ലൈറ്റ്സ് കനോട്ട് ബി വിസിബിൾ. അകത്തൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ബീം ഓഫ് ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ടാവില്ല. പുറത്ത് വരുമ്പോൾ ഒരു വൈറ്റ് സ്ക്രീൻ എങ്ങാനും വെക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, ഒരു ബീം ഓഫ് ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ലൈറ്റിനെ ബേസ് നമുക്ക് രണ്ട് പോയിന്റ് ഉണ്ട്, എന്താണ്, സ്കാറ്റർ ചെയ്യുന്നുണ്ടാവില്ല. രണ്ട്, എന്താണ്, നമുക്ക് അകത്തൂടെ അതിൻ്റെ പാത്ത് ഓഫ് ലൈറ്റ്സ് കാണാൻ പറ്റത്തില്ല. ആൻഡ് ദി ഫിഫ്ത് പോയിന്റ് ഇസ് ഡു നോട്ട് ഷോ ടിൻഡൽ എഫക്ട്. ടിൻഡൽ എഫക്ട് ഞാൻ അടുത്ത ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എന്തില്ല ടിൻഡൽ എഫക്ട്, ആർക്കില്ല, സൊല്യൂഷൻസിനില്ല. ഇറ്റ്സ് ഇമ്പോർട്ടൻറ്റ് പ്രോപ്പർട്ടി ഓഫ് എ സൊല്യൂഷൻ. ആൻഡ് സിക്സ്ത് പോയിന്റ് എന്താണ്, പാർട്ടിക്കിൾസ് കനോട്ട് ബി സെപ്പറേറ്റഡ് ബൈ ഫിൽട്രേഷൻ. നമ്മൾ ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് സൊല്യൂട്ട് വേറെ സോൾവെന്റ് അങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഫിൽട്ടർ പേപ്പർ വയ്ക്കുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ചിങ്ങനെ വരുന്നുണ്ടാവും. ഒരു ഹോമോജീനിയസ് മിക്സ്ചറ് പോലെയായിരിക്കും ഇവരെ വരുന്നുണ്ടാവുക. അതിങ്ങനെ അടുത്ത എന്താ, സ്റ്റേബിൾ സൊല്യൂഷൻ. എന്താണ് സ്റ്റേബിൾ സൊല്യൂഷൻ, ഭയങ്കര യൂണിഫോം ആണ്. നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്കും നമുക്ക് താഴെ ആരും വന്ന് എന്ത് ചെയ്യത്തില്ല, സെറ്റിൽ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു, നമ്മൾ എന്താണ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു,
homogeneous mixture with two or more components. And example padichu adodappa nanna properties padichu namukku next class namukku endu padikkam about the concentrations of solutions korchu numericals okke namukku adile padikkanunde adu next class il padipikkunnayirikkum. So innathe class ninge manasilayennu vishwasikkunnu. Ningalku video ishtapettundengil like kiya adodappa nanna doubt or suggestions undengil comment kiya appo ningal ella friends ayittu video share cheyanum kuda marakkarathu. Idu pothe nalla nalla classukalkkayitte alpha tutor channel subscribe cheyanum marakkarathu. Thank you.